വിശദാംശങ്ങളിലേക്ക്. ശബരിമലയെ സംരക്ഷിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി. വർഗീയതയുടെ ഓരം ചേർന്ന് മതനിരപേക്ഷത സംരക്ഷിക്കാനാവില്ലെന്നും കോൺഗ്രസിനും ബിജെപിക്കും ഒരേ സ്വരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അടൂരിൽ വീണ ജോർജ് എംഎൽഎയുടെ തെരഞ്ഞെടുപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അപ്പൊ അന്നത്തെ ബി ജെ പിക്ക് ലീഗുമായി ചേരാമെങ്കിൽ അതുമായിട്ട് എന്ത് വ്യത്യാസമാണ് ഇപ്പം വന്നിട്ടുള്ളത്? നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തില് സഖ്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇത് പഴയ കാര്യം. പഴയ കാര്യം ഇങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ പുതിയ നില എന്താണ്? ബി ജെ പി വലിയ തോതിൽ വോട്ട് കച്ചവടത്തിന് എല്ലാ കാലത്തും തയ്യാറായിട്ടുണ്ട്. ബി ജെ പിയുടെ നേതൃത്വം തന്നെ വോട്ട് കച്ചവടം ഇനി പാടില്ലെന്നും ഇനി വോട്ട് മറ്റാർക്കും മറച്ചു കൊടുക്കാൻ പാടില്ലെന്നും തീരുമാനിച്ചതാണ്. ഇന്നലെ വന്ന നരേന്ദ്രമോദിക്ക് ബി ജെ പിക്കാരന്റെ വോട്ടൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തന്നെ ലഭിക്കുമെന്ന് ഉറപ്പായി പറയാൻ പറ്റുമോ? വിചിത്രമായ കാര്യങ്ങളല്ലേ നടക്കുന്നത്. വിവരങ്ങളുമായി ഗീവർഗീസ് ചേരുന്നു. ഗീവർഗീസ്, മുഖ്യമന്ത്രി പറഞ്ഞ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? അശ്വതി, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ വീണ ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പിന്തുണ നൽകാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ജില്ലയിലെത്തിയത്. പത്തനംതിട്ട അടൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി. വർഗീയതയെ ഓരം ചേർന്ന് ഒരിക്കലും മതനിരപേക്ഷത സംരക്ഷിക്കാൻ കഴിയില്ല. കോൺഗ്രസ് വർഗീയതമായി ചേർന്ന് നിന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ ബി ജെ പിക്കും കോൺഗ്രസിനും ഈ കാര്യത്തിൽ ഒരേ സ്വരമാണെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. സർക്കാരിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ശബരിമലയുടെ സംരക്ഷണമാണ്. ശബരിമലയിൽ ഒരു സംഘർഷ അവസ്ഥ സൃഷ്ടിച്ചെടുക്കാനായിരുന്നു സംഘപരിവാർ ശ്രമം നടത്തിയത്. ഇതെന്തായാലും തകർന്നടിഞ്ഞു. അതോടൊപ്പം തന്നെ ശബരിമല എന്ന് പറയുന്നത് നാടിന്റെയും രാഷ്ട്രത്തിന്റെയും പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. എല്ലാ മതസ്ഥർക്കും എത്തിച്ചേരാനുള്ള തീർത്ഥാടനത്തിന്റെ സമാധാനം തകർക്കാനുള്ള സംഘപരിവാർ ബി ജെ പി അജണ്ട തകർന്നടിഞ്ഞു. ഇത് അതിനാൽ എല്ലാ തീർത്ഥാടകർക്കൊപ്പമാണ് സർക്കാരെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയുണ്ടായി. അശ്വതി, ശരി. ഗീവർഗീസ്, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മോദിക്ക് സൈനികരോട് സ്നേഹമെന്ന് വി എസ് അച്യുതാനന്ദൻ. യുദ്ധവിമാനം വാങ്ങുന്നതിലും മോദി കൈയിട്ട് വാരി. മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംസാരിക്കുകയായിരുന്നു വി എസ്. ബി ജെ പി എന്ന ഈ ദുരന്തത്തെ അധികാരത്തിൽ നകറ്റാൻ നമുക്കുള്ള ഏക മാർഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. വിവരങ്ങളുമായി മേഘ കോഴിക്കോട് നിന്നും ചേരുകയാണ്. മേഘ, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് വി എസ് അച്യുതാനന്ദൻ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്? അശ്വതി, അല്പം മുമ്പാണ് വി എസ് അച്യുതാനന്ദൻ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ പ്രതീക് കുമാറിന്റെ പ്രചരണാർത്ഥം കോഴിക്കോട് മാത്തോട്ടത്തിൽ നടന്ന റാലിയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. അപകടകരമായ രീതി സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പാർട്ടിയെ തെരഞ്ഞെടുക്കണം എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ തീരുമാനം എടുക്കേണ്ട സമയമാണ്. ആർ എസ് എസിന്റെ ശബ്ദത്തിലാണ് നരേന്ദ്രമോദി ഇപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ ആർ എസ് എസിന്റെ ശീലം എന്നത് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നോക്കിയ ശീലമാണ് ആർ എസ് എസിന് ഉള്ളത് എന്നും വി എസ് പറഞ്ഞു. സൈനികരോട് സ്നേഹം ഉണ്ടെന്നാണ് മോദി പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ സൈനികർ കൊല്ലപ്പെട്ടത് മോദിയുടെ ഭരണകാലത്ത് ആണ് എന്നും വി എസ് സൂചിപ്പിക്കുകയുണ്ടായി. അധ്വാനിക്കുന്ന ജനതയുടെ കൂടെ എന്നും നിൽക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന് മാത്രമേ സ്ത്രീകളെയും ന്യൂനപക്ഷങ്ങളെയും ഒക്കെ തന്നെയും എക്കാലവും പരിഗണിക്കുന്ന രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ ജയിപ്പിക്കണം എന്ന ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാറിന്റെ പ്രചാരണാർത്ഥമാണ് അദ്ദേഹം കോഴിക്കോട് മാത്തോട്ടത്ത് എത്തിയത്. പ്രദീപ് കുമാറിനെ പറ്റിയും വി എസ് സംസാരിക്കുകയുണ്ടായി. ജനകീയ എം എൽ എ ആണ് പ്രദീപ് കുമാർ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രദീപ് കുമാറിന് ഏറെ വികസനങ്ങൾ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഏറെ വികസനങ്ങൾ കോഴിക്കോടിന് നൽകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് വി എസ് മാത്തോട്ടത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തത്. ശരി മേഘ. ഇന്ത്യ റഫാൽ കരാർ ഒപ്പിട്ടതിന്റെ പ്രത്യുപകാരമായി അനിൽ അംബാനിയുടെ നികുതി കുടിശ്ശികയിൽ ഫ്രാൻസ് ഇളവ് നൽകി.
അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്രഞ്ച് കമ്പനിക്കാണ് 151 മില്യൺ യൂറോയുടെ നികുതി ഇളവ് ലഭിച്ചത്. ലേ മോണ്ടോ എന്ന ഫ്രഞ്ച് മാധ്യമം വാർത്ത പുറത്തുവിട്ടു. രാജ്യത്തിന്റെ പൊതുപണം റാഫേൽ വാങ്ങാൻ മോദി ചെലവഴിച്ചത് അനിൽ അംബാനിക്ക് വേണ്ടിയാണെന്ന് തെളിഞ്ഞതായി സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പ്രതികരിച്ചു. യൂറോപ്പിലും അമേരിക്കയിലും ടെലികമ്മ്യൂണിക്കേഷൻസ് കേബിളുകൾ ഇടാനായി അനിൽ അംബാനി ഫ്രാൻസിൽ സ്ഥാപിച്ച റിലയൻസ് ഫ്ലാഗ് അറ്റ്ലാന്റിക് എന്ന സ്ഥാപനമാണ് വൻ നികുതി വെട്ടിപ്പ് ഫ്രാൻസിൽ നടത്തിയത്. 2007 മുതൽ 2010 വരെയുള്ള കാലയളവിൽ 60 മില്യൺ ഡോളറിന്റെ വെട്ടിപ്പ് ഫ്രാൻസ് സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. അന്ന് 7.6 മില്യൺ അടയ്ക്കാമെന്ന് അനിൽ അറിയിച്ചെങ്കിലും ഫ്രാൻസ് ഇത് നിരസിച്ചു. തുടർന്ന് വീണ്ടും നടത്തിയ പരിശോധനയിൽ 91 മില്യൺ യൂറോയുടെ തട്ടിപ്പ് കൂടി തെളിഞ്ഞു. ഇതോടെ 151 മില്യൺ തുക ഫ്രഞ്ച് സർക്കാരിലേക്ക് അനിൽ അംബാനി അടയ്ക്കേണ്ട സ്ഥിതിയായി. ഇതിനിടയിലാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള റഫാൽ ചർച്ചകൾ പുരോഗമിച്ചത്. 2015 ഏപ്രിൽ പാരീസിലെത്തിയ നരേന്ദ്രമോദി റഫാൽ കരാർ പ്രഖ്യാപിച്ചതോടെ അംബാനിക്ക് നികുതി വെട്ടിപ്പ് കേസിലും ഇളവ് ലഭിച്ചു. കരാർ സംബന്ധിച്ച് ചർച്ച നടന്ന 2015 ഫെബ്രുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ അനിലിന്റെ നികുതി ഇളവിലും ഫ്രാൻസ് ധാരണയിലെത്തി. 36 വിമാനങ്ങൾ വാങ്ങാൻ 7.9 ബില്യൺ ഡോളറിന്റെ കരാറിൽ ഇന്ത്യ ഔദ്യോഗികമായി ഒപ്പിട്ടതിനു പിന്നാലെ അനിൽ അംബാനിയുടെ 151 മില്യൺ യൂറോയുടെ നികുതി വെട്ടിപ്പ് കേസ് ഫ്രാൻസ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. കരാർ പ്രാബല്യത്തിലായി 6 മാസത്തിനു ശേഷം 143.7 മില്യൺ യൂറോയുടെ ഇളവ് നൽകി. ബാക്കി വരുന്ന 7.3 മില്യൺ അടച്ച് കേസിൽ നിന്നും അനിൽ അംബാനി രക്ഷപ്പെട്ടു. റഫാൽ കരാറിന് പ്രത്യുപകാരമായാണ് അംബാനിക്ക് ഫ്രാൻസ് നികുതി ഇളവ് നൽകിയതെന്ന് വാർത്ത പുറത്തുവിട്ട ഫ്രഞ്ച് പത്രമായ ലേ മോണ്ടെ ചൂണ്ടിക്കാട്ടുന്നു. 2015 വരെ തുക അടയ്ക്കാൻ അനിൽ അംബാനിയിൽ സമ്മർദ്ദം ചെലുത്തിയ ഫ്രാൻസ് റഫാൽ കരാറുകൾ വന്നതോടെ നികുതി ഇളവ് നൽകിയത് മോദിയുടെ സമ്മർദ്ദം മൂലമാണെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. അംബാനിയെ കരാറിൽ ഉൾപ്പെടുത്തിയത് ഇന്ത്യയുടെ ആവശ്യപ്രകാരമാണെന്ന് നേരത്തെ ഫ്രഞ്ച് മുൻ പ്രസിഡന്റ് വെളിപ്പെടുത്തിയിരുന്നു. റഫാലിന്റെ പശ്ചാത്തലത്തിൽ അംബാനിക്ക് നൽകിയ നികുതി ഇളവിനെ കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രാൻസിലെ അഴിമതി വിരുദ്ധ രംഗത്ത് പ്രവർത്തിക്കുന്ന ഷേർപ്പ എന്ന എൻജിഒയും ദേശീയ ഫിനാൻസ് വിഭാഗത്തിന് കത്തു നൽകി. റഫാൽ വിമാനത്തിന് ആവശ്യമായതിലും കൂടുതൽ വില മോദി നൽകിയത് അനിൽ അംബാനിക്ക് വേണ്ടിയാണെന്ന് വ്യക്തമായതായി സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ചൂണ്ടിക്കാട്ടി. ന്യൂസ് ബ്യൂറോ ദില്ലി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ച് ബിജെപി വിശ്വാസം മുഖ്യ പ്രചാരണ ആയുധമാക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള. ഇക്കാര്യം വെല്ലുവിളിയായി ഏറ്റെടുക്കുകയാണെന്നും ഇന്നലെ മോദിയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനിടെ ശ്രീധരൻപിള്ള പറഞ്ഞു. കോഴിക്കോട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ബിജെപി റാലിയിലായിരുന്നു ശ്രീധരൻപിള്ളയുടെ വെല്ലുവിളി പ്രസംഗം. മതവും വിശ്വാസവും സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിനെ കാറ്റിൽ പറത്തുകയായിരുന്നു ശ്രീധരൻപിള്ള. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിലും വിശ്വാസപരമായ കാര്യങ്ങൾ തന്നെയായിരുന്നു മുഖ്യ വിഷയം. അതേസമയം ബിജെപിയുടെ വർഗീയ പ്രചാരണങ്ങൾ കേരളത്തിൽ വിലപ്പോകില്ലെന്ന് എൽഡിഎഫ് കൺവീനർ എ വിജയരാഘവൻ പറഞ്ഞു. നല്ല നിലയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവിത വിഷയങ്ങളിൽ ഊന്നിയതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്നും തീവ്ര വർഗീയതയുമായി ബന്ധപ്പെട്ട ശക്തികൾക്ക് കേരളത്തിൽ നിന്ന് ഒരു സ്ഥാനവും നൽകാൻ പാടില്ലെന്നുമുള്ള ഇടതുപക്ഷ സന്ദേശം നല്ല നിലയിൽ കേരളം സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ബിജെപിക്ക് വലിയ പ്രയാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് പോലും ഇത്തവണ ബിജെപിക്ക് കിട്ടില്ലെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പിന്നോക്കം പോയ സാഹചര്യത്തിലാണ് തീവ്ര വർഗീയ കാർഡിറക്കാൻ ബിജെപി തീരുമാനിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനും ബിജെപി ശ്രമിക്കുകയാണ്. കോഴിക്കോട് നിന്നും പി വി കുട്ടൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ച ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയുടെ പ്രസ്താവന പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് ചോദിക്കുന്നത് ചട്ടലംഘനമാണെന്നും ടിക്കാറാം മീണ പ്രതികരിച്ചു. ഇതിലെ മാതൃക പെരുമാറ്റ ചട്ടത്തിൽ പറഞ്ഞത് ദൈവത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും സമുദായത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വോട്ട് ചോദിക്കാൻ പാടില്ല. കൂടാതെ ഈ 4 അടിസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ വോട്ട് പിടിക്കാൻ അപ്പീൽ ചെയ്യാൻ പാടില്ല. കൂടാതെ സെക്ഷൻ 123 ഓഫ് ദി റിപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇത് കറപ്റ്റ് പ്രാക്ടീസായിട്ട് കണക്കാക്കും. കറപ്റ്റ് പ്രാക്ടീസേജ് ആണ് ഈ കാര്യങ്ങൾ ഈ പരിധിയിൽ പറഞ്ഞത്. ഇപ്പോൾ ഏത് രീതിയിൽ അവർ ഇത് പറയുകയാണ് അത് ഞങ്ങൾ നോക്കാം. നോക്കിയിട്ട് ആരെങ്കിലും ലംഘനം ചെയ്താൽ, നിയമലംഘനം ചെയ്താൽ ഒരു സംശയം വേണ്ട, തീർച്ചയായിട്ടും നടപടി വരും.
ഈ സമിതി ആരാണ്, ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഇതിൽ മതത്തിൻ്റെ എന്തെങ്കിലും പ്രയോഗം ദുരുപയോഗം അവർ ചെയ്യുന്നുണ്ടോ? വായിച്ച പ്രൊവിഷൻസ് അനുസരിച്ച് റിപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൻ്റെ വിവിധ വകുപ്പുകളും കൂടാതെ ഇന്ത്യൻ പാനൽ കോഡിൻ്റെ വിവിധ വകുപ്പുകൾ വെച്ച് അത് വായിക്കും. വായിച്ചിട്ട് ഏത് വകുപ്പ് അനുസരിച്ച് ഇത് ഒഫൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നടപടി മാറും. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാക്കൾ സഹകരിക്കുന്നില്ലെന്ന ശശി തരൂരിന്റെ പരാതിയെ തുടർന്ന് AICC തിരുവനന്തപുരത്ത് നിരീക്ഷകനെ നിയോഗിച്ചു. നാനാ പട്ടോളെ പാർട്ടി നിരീക്ഷകനായി തിരുവനന്തപുരത്തെത്തും. BJP MP ആയിരുന്ന നാനാ പട്ടോളെ കഴിഞ്ഞ ജനുവരിയിലാണ് കോൺഗ്രസിൽ ചേർന്നത്. ഇയാളാണ് പാർട്ടി നിരീക്ഷകനായി വരുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ UDF പ്രചാരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നിരീക്ഷകനെ നിയോഗിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള നാനാ പട്ടോളെയാണ് നിരീക്ഷകനായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയോഗിച്ചത്. അദ്ദേഹം ഉടൻ തന്നെ തിരുവനന്തപുരത്തെത്തും. മണ്ഡലത്തിൽ പ്രചാരണത്തിൽ പാർട്ടിയിൽ നിന്നും സഹകരണമില്ലെന്നും പ്രവർത്തനങ്ങളിൽ ഏകോപനമില്ലെന്നും ചൂണ്ടിക്കാട്ടി ശശി തരൂർ നൽകിയ പരാതിയിലാണ് നടപടി. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള AICC ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് പട്ടോളയെ നിരീക്ഷകനായി നിയമിച്ചത്. മുൻ BJP MP കൂടിയാണ് നാനാ ഫൽഗുൻ റാവു പട്ടോളെ. മഹാരാഷ്ട്രയിലെ ബന്ദാരാഗോണ്ടിയ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള BJP MP ആയിരുന്നു അദ്ദേഹം. BJP നേതാവ് നിതിൻ ഗഡ്കരിയുടെ അടുത്ത അനുയായിയായിരുന്ന നാനാ പട്ടോളെ 2018 ജനുവരിയിലാണ് BJP യിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് കോൺഗ്രസിൽ ചേർന്നത്. ഇത്തവണ നാഗ്പൂർ മണ്ഡലത്തിൽ നിതിൻ ഗഡ്കരിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നാനാ പട്ടോളെ മത്സരിക്കുന്നുണ്ട്. പ്രവർത്തനം താഴെത്തട്ടിൽ ഊർജ്ജസ്വലമായി നടക്കുന്നില്ലെന്നും വാഹന പര്യടനത്തിന് പോലും നേതാക്കളുടെ ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും പൂർണ്ണമായ പിന്തുണ ലഭിക്കുന്നില്ലെന്നും തരൂർ പരാതിയിൽ പറഞ്ഞിരുന്നു. ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ തെരഞ്ഞെടുപ്പ് ഫലം ആശങ്കയുണ്ടാക്കിയേക്കുമെന്നും ശശി തരൂർ സൂചിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഹൈക്കമാൻഡ് തിരുവനന്തപുരത്തേക്ക് പ്രത്യേക നിരീക്ഷകനെ നിയോഗിച്ചത്. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. കർണാടകയിൽ പ്രചാരണത്തിനെത്തിയ നരേന്ദ്രമോദിയുടെ ഹെലികോപ്റ്ററിൽ ദുരൂഹമായ ഒരു പെട്ടി. ചിത്രദുർഗയിൽ മോദി ഇറങ്ങിയതിന് പിന്നാലെ ഹെലികോപ്റ്ററിൽ നിന്നും പെട്ടി സമീപത്തെ സ്വകാര്യ വാഹനത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത വണ്ടിയിൽ കൊണ്ടുപോയ പെട്ടിക്കുള്ളിൽ എന്തായിരുന്നു എന്ന ചോദ്യവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. വിവരങ്ങളുമായി സന്തോഷ് ഡൽഹിയിൽ നിന്നും ചേരുന്നു. സന്തോഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം? എത്ര പെട്ടി ഉണ്ടായിരുന്നു ഇത്തരത്തിൽ മാറ്റപ്പെട്ടത്? എന്താണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്ന വാദം? അശ്വതി, ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് ദക്ഷിണ കർണാടകയിലെ വിവിധ പ്രദേശങ്ങളിൽ നരേന്ദ്രമോദി പ്രചാരണത്തിന് എത്തിയത്. അദ്ദേഹം പ്രചാരണത്തിന് ഹെലിപ്പാഡിൽ വന്ന് നിറങ്ങി, അവിടെ നിന്നും മടക്കുപോയി, പ്രചാരണ സ്ഥലത്തേക്ക് പോയി. അതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം വന്ന ഹെലികോപ്റ്ററിൽ നിന്ന് ഒരു വലിയ പെട്ടി രണ്ടുപേർ താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പെട്ടി തുടർന്ന് തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ ഇന്നോവ വാഹനത്തിലേക്കാക്കി വാഹനം അവിടെ നിന്ന് ഓടിച്ചു പോവുകയും ചെയ്തു. ഒരു 5 മണിക്കൂർ മുമ്പാണ് ഈ കോൺഗ്രസിന്റെ തന്നെ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ ഈ ചിത്രങ്ങൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ JDSഉം കോൺഗ്രസും അവരുടെ ഔദ്യോഗിക ട്വിറ്ററിലും ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. ഇപ്പോൾ JDU ചോദിക്കുന്നത് ഈ മുഖ്യമന്ത്രിമാരുടെ വാഹനങ്ങൾ പോലും പരിശോധിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നത് എന്താണെന്ന് പരിശോധിക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ഇത് ട്വീറ്റ് ചെയ്തുകൊണ്ട് ചോദിക്കുന്നത് പണമാണോ അതോ EVM മെഷീനുകളാണോ എന്നാണ്. എന്തായാലും ഇത്തരത്തിലൊരു പെട്ടി പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്ററിൽ എത്തിയത് ദുരൂഹം എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വസ്തുക്കളാണെങ്കിൽ പോലും അതൊക്കെ നേരത്തെ തന്നെ ഇവിടെ എത്തിക്കും. അദ്ദേഹം സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ പോലും നേരത്തെ എത്തിച്ചതിന് ശേഷമാണ് ഒരു സ്ഥലത്തേക്ക് പ്രധാനമന്ത്രിയെ കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്ററിൽ ഒരിക്കലും ഇത്തരത്തിൽ സുരക്ഷാ ഉപകരണങ്ങളാകട്ടെ മറ്റു സാധനങ്ങളാകട്ടെ ഇങ്ങനെ ഒരു പെട്ടി വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇതിനുള്ളിൽ എന്ന ചോദ്യവുമായി വലിയ രാഷ്ട്രീയവാദം തന്നെ കർണാടകയിൽ തുടക്കമിട്ടിരിക്കുന്നു. കർണാടകയിലെ വിവിധ പ്രാദേശിക ചാനൽ അടക്കമുള്ളവർ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം അവിടുത്തെ BJP നേതൃത്വം പ്രതിരോധിക്കുന്ന ഇത് അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂം ആയിരുന്നു എന്ന തരത്തിലാണ്. എന്നാൽ അതിനെ പരിഹസിക്കുന്നുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ പോലും. ഇത്തരത്തിൽ കാരണം പണമടക്കമുള്ളവ ഇത്തരത്തിൽ പ്രചാരണത്തിനെത്തുന്ന നേതാക്കളുടെ ഹെലികോപ്റ്ററിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട് എന്ന വലിയ വിമർശനം ശക്തമാണ്. അതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് ദുരൂഹമായ ഒരു പെട്ടി കൊണ്ടുപോയിരിക്കുന്നത്. സന്തോഷ്, കോൺഗ്രസ് നേരത്തെ തന്നെ ഉന്നയിച്ച ചില വാദങ്ങളുണ്ടായിരുന്നു. കള്ളനോട്ട് വളരെയധികം അടിച്ചിട്ടുണ്ട്. ഇത് അവിടെ വിതരണം പല സ്ഥലങ്ങളിലും ഇതെല്ലാം വിതരണം ചെയ്താണ് ഇവർ വോട്ട് നേടുന്നത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് മെഷീനിലുള്ള തിരിമറി, ഇതൊക്കെ കൂടുതൽ സംശയത്തിന്റെ മുൾമുനയിൽ ഇപ്പൊ നിർത്തുകയല്ലേ ഇത്തരത്തിലൊരു പെട്ടി മറ്റൊരു വാഹനത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? തീർച്ചയായും അശ്വതി, കാരണം കഴിഞ്ഞ 2 ആഴ്ചയായി കാണാൻ കഴിയുന്ന മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുടെ PA മാരുടെ വീടുകളിൽ പോലും എൻഫോഴ്സ്മെന്റ് വകുപ്പ് പരിശോധന നടത്തുന്നു.
കർണാടകയിൽ പോലും JDUവിന്റെ മുഖ്യമന്ത്രി കുമാരസ്വാമിയുടെ വാഹനം പോലും പരിശോധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ രാജ്യത്ത് ആകമാനം നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും കോൺഗ്രസ് ഉന്നയിക്കുന്ന ആദായ നികുതിയോ ഒരിക്കലും BJPയോ അവരുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ ബസ്സുകളിലോ വാഹനങ്ങളിലോ ഒന്നും പരിശോധന നടത്താറില്ല. അവർ നിർബന്ധം ഇത്തരത്തിൽ പണം കൈമാറ്റം അടക്കമുള്ളവ ചെയ്യുന്നുമുണ്ട്. അത് പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ നിന്ന് ഇത്തരത്തിൽ ഒരു സംഭവം കണ്ടെത്തുന്നത് ആദ്യമാണ്. അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വലിയ പ്രതിരോധത്തിൽ BJP ആക്കുന്നതാണ് ഈ ഒരു സംഭവം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളും. സന്തോഷ്, ഇത് സാധാരണ ഒരു BJP നേതാവിന്റെ ഹെലികോപ്റ്ററിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിൽ നിന്നോ അല്ല ഇത് കണ്ടെടുത്ത് ഈ പെട്ടി കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നിറങ്ങിയ ഹെലികോപ്റ്ററിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ BJP നേതൃത്വം ഇതിന് വ്യക്തമായ ഒരു മറുപടി നൽകേണ്ടതല്ലേ? അശ്വതി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം കള്ളപ്പണത്തിനെതിരെ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്നു, തെരഞ്ഞെടുപ്പിൽ എത്തരത്തിൽ അഴിമതി പണം കൊണ്ടുവരുന്നു എന്നൊക്കെ നരേന്ദ്രമോദി തന്നെ പല തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തും ആരോപിക്കാറുണ്ട്. ഏറ്റവും അവസാനം ഡൽഹിയിലടക്കം ആദായ നികുതി വകുപ്പ് കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയപ്പോഴും നരേന്ദ്രമോദി പറഞ്ഞത് പുതിയൊരു വിവാദം തുടങ്ങിയിരിക്കുന്നു കോൺഗ്രസുമായി ബന്ധപ്പെട്ട്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ വസതികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പണക്രമക്കേട് നടക്കുന്നു എന്നാണ് അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പോലും പറഞ്ഞത്. അങ്ങനെ നടത്തുന്ന മോദിയും അവരുടെ BJPയുമാണ് ഇത്തരത്തിൽ അവർക്ക് പ്രാമുഖ്യം വേണ്ടുന്ന സ്ഥലങ്ങളിലേക്ക് പണം ഒഴുക്കുന്നത്. കോൺഗ്രസ് അടക്കമുള്ള ആരോപിച്ചിട്ടുണ്ട് ഓരോ പ്രദേശത്തെയും. കഴിഞ്ഞ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ പോലും, UP അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലും ഈ BJP നേതൃത്വം വലിയ രീതിയിൽ പണമൊഴുക്കിയെന്ന ആരോപണമുണ്ട് ഇത്തരം. പക്ഷേ ഇത് ഒരിക്കലും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ പരിധിയിൽ ഇത് വരാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് പതിവ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു തെളിവ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അന്വേഷിക്കേണ്ടി വരും. കോൺഗ്രസും JDUവും ഔദ്യോഗികമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരു പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്ററിൽ നിന്ന് ഇത് കണ്ടെത്തുക എന്ന് പറയുന്ന അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പോലും അത് വലിയ രാജ്യത്തിന് തന്നെ നനക്കേടാകുന്ന ഒരു വിഷയമായി തന്നെ മാറുകയും. സന്തോഷ്, ഈ ദൃശ്യങ്ങൾ ഇതിന് വ്യക്തമാണ്. എടുത്താൽ പൊങ്ങാത്ത രീതിയിൽ രണ്ടുപേർ ഈ പെട്ടിയും കൊണ്ട് ഓടുന്നതായാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രധാനമന്ത്രിയുടെ വസ്ത്രത്തിന് ഇത്രയും ഭാരം എന്തായാലും കാണാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ BJP മറ്റേതെങ്കിലും രീതിയിൽ ആയിരിക്കുമോ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുക ഇനി? തീർച്ചയായും, കാരണം അതിനുള്ളിൽ ഇനി എന്താണ് എന്ന് തന്നെ അവർ മറുപടി നൽകേണ്ടി വരും. ഇപ്പോൾ ഈ കർണാടകയിൽ വിവിധ ചാനലുകൾ ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തന്നെ കർണാടകയിലെ BJP നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു അവർ. പക്ഷേ ഇതിനെ സുരക്ഷാ ഉപകരണമായിട്ടും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഗോസ്റ്റ്യൂമായിട്ടൊക്കെയാണ് ഇതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അപ്പോൾ ഉണ്ടാകുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് അങ്ങനെ ഒരു സുരക്ഷാ ഉപകരണമാണെങ്കിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സാധനമാണെങ്കിൽ അതൊരു സ്വകാര്യ വാഹനത്തിലേക്ക് കൊണ്ടുപോകണം? പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലൊന്നും ഈ വണ്ടി ഉൾപ്പെട്ടിട്ടുമില്ല. ഇതിന് പിന്നീട് നടന്ന പ്രചാരണം, അതിനുശേഷം അദ്ദേഹം മടങ്ങിപ്പോയപ്പോഴൊന്നും ഈ വണ്ടി കണ്ടെത്തിയിട്ടില്ല. ഈ വണ്ടി ആരുടേതാണ് എന്ന് വലിയ മറ്റു ചോദ്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അത്ര എളുപ്പം പ്രതിരോധിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു വിഷയമല്ല ഇത്. ആ വണ്ടി എന്താണ്, ആ വണ്ടി ആരുടേതാണ്, എന്തുകൊണ്ട് ആ വണ്ടിയിൽ കൊണ്ടുപോയി? കാരണം പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മറ്റു സുരക്ഷാ പരിശോധനകളുടെ SPG അടക്കമുള്ളവരുടെ ഒക്കെ വലിയ പരിശോധനകളൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് പോലും ഒരാൾ എത്തുക. അദ്ദേഹത്തിന്റെ വാഹനങ്ങൾ പോലും അങ്ങനെ പരിശോധിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ ഇവിടെ ഈ ദൃശ്യങ്ങൾ ശരി. സന്തോഷ്, വ്യക്തമാണ്. വരും മണിക്കൂറുകളിൽ BJP നേതൃത്വം ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കും അല്ലെങ്കിൽ ഏത് രീതിയിൽ മറുപടി നൽകും എന്നാണ് ഇനി ഏവരും കാത്തിരിക്കുന്നത്.